ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ഗൈസ്. അപ്പം ഇന്നിപ്പം ഏകദേശം ഇപ്പോൾ ഒരു സമയം 10:10 അപ്പം ഇന്ന് കുറേ പണിയുണ്ട്. ഇന്നിപ്പോൾ രാവിലെ തുണി കഴുകണം, പിന്നെ വണ്ടി കഴുകണം, അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം ഇനി തുണി കഴുകാനായിട്ട് പോകുമ്പോഴാണ് പപ്പയും അമ്മയും കൂടെ അപ്പാടെ വണ്ടിയിൽ തുണി കഴുകാനായിട്ട് പോയിട്ടുണ്ട്. സംഭവം ഇവിടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ തന്നെ തുണി കഴുകുന്ന സ്ഥലം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ 2 ദിവസമായിട്ട് അവിടുത്തെ വാഷിംഗ് മെഷീൻ കംപ്ലൈൻറ്റ്, എന്തോ പറ്റുന്നറിയില്ല, വാഷിംഗ് മെഷീൻ കംപ്ലൈൻ്റ് ആണ്. അതാണ് ഇപ്പോൾ പുറത്ത് തുണി കഴുകുന്ന സ്ഥലത്ത് അവിടെ പോയിട്ട് ലോണ്ടറിയുടെ അവിടെ പോയിട്ട് തുണി കഴുകണം. അങ്ങനെ പപ്പയും അമ്മയും പോയിട്ടുണ്ട്. ഇനി ഞാൻ റെഡിയായതേ ഉള്ളൂ. ഞാനിനി ചേച്ചിയുടെ വണ്ടി എടുത്ത് ഞാൻ ഇനി അങ്ങോട്ട് പോകും. കാരണം വണ്ടിയും കഴുകണം, പിന്നെ തുണി കഴുകണം, അങ്ങനെ കുറച്ച് പേരുടെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് ഉച്ചയ്ക്ക് ഡ്രൈവിംഗ് ക്ലാസ് ഉണ്ട്. ഇനി അതിന് പോകണം ലൈസൻസ് എടുക്കാനായിട്ട്. പക്ഷെ എനിക്ക് ലേണേഴ്സ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് വണ്ടി ഓടിക്കാൻ കുഴപ്പമില്ല. പിന്നെ അത് കഴിഞ്ഞ് വൈകിട്ട് ചൂണ്ടയിടാൻ പോകുന്നൊക്കെ പറയുന്നുണ്ട്. എന്തോന്നറിയില്ല, ചിലപ്പോൾ പോവുമായിരിക്കും, ചിലപ്പം എന്താണെന്ന് കൺഫേം അല്ല. ഇനി എനിക്ക് ഇപ്പം ഞാൻ റെഡി ആയിക്കോ. പുറത്ത് ഇച്ചിരി അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, അതുകൊണ്ട് ഈ തണുപ്പിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടേക്കുവാണ്. ഇനി പോയി തുണി കഴുകണം. അപ്പോൾ ഇനി ആദ്യം പോയി തുണി കഴുകിയിട്ട് തുണി കഴുകാനിട്ടിട്ട് വണ്ടി കഴുകണം. പിന്നെന്തോന്ന് ഇപ്പം അറിയില്ല, ഇനി അവിടെ ചെല്ലുമ്പോൾ അറിയത്തുള്ളൂ പിന്നെ എന്തെങ്കിലും ഉണ്ടോന്ന്. അപ്പോൾ എന്തായാലും ഈ സമയത്ത് നിങ്ങൾ ലൈക്ക് ചെയ്യുക, വെറുതെ ഇരിക്കണ്ട, ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തില്ലെങ്കിൽ പോയി സബ്സ്ക്രൈബും ചെയ്യുക. ഗൈസ്, അങ്ങനെ ഞാൻ വണ്ടി കയറി. ഇനി തുണി അങ്ങോട്ട് പോകണം. അപ്പം ഇനി വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇനി അവിടെ ചെന്നിട്ട് കാണാം. അല്ലെങ്കിൽ ക്യാമറ സെറ്റ് ചെയ്ത് വെക്കാൻ, ക്യാമറ പിടിക്കാൻ വരാനില്ല. ക്യാമറ സെറ്റ് ചെയ്യാനായിട്ട് ഞാൻ ഇതില്ല, മറ്റേ ഇതിൻ്റെ അകത്താണ് ഇരിക്കുന്നത്. അതാണ് ക്യാമറ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റൂല. അപ്പം ഞാൻ ഇനി പയ്യനെ അങ്ങോട്ട് പോയിട്ട് ഇനി അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഞാൻ ഇപ്പം തുണി എത്താണ്ട് ഇവിടെ തുണിയും കഴുകും, പിന്നെ അവിടെ ബാക്കിൽ അവിടെ വണ്ടിയൊക്കെ കഴുകുന്ന. അപ്പം ഞാൻ അവിടെ എത്തിയേ ഉള്ളു. ഇനി അങ്ങോട്ട് പോയിട്ട് വണ്ടി ഓഫാക്കട്ടെ ഒരു മിനിറ്റ്. ഓക്കെ, ഒന്നും എടുക്കാനില്ലല്ലോ. ഒന്നും എടുക്കില്ല. അവിടെ ഇവിടെയാണ് വണ്ടിയൊക്കെ കഴുകുന്ന. പക്ഷെ അവിടെ ഇപ്പം ഇല്ലെന്ന് അടച്ചിട്ടേക്കെന്ന് തോന്നുന്നു. മൊത്തം ഒരു മഞ്ഞ ഇത് വള്ളി ഇട്ടിട്ടേക്കുന്നുണ്ട്. അപ്പോൾ വണ്ടി കഴുകാൻ പറ്റൂലെന്ന് തോന്നുന്നു. അപ്പം ഇനി അകത്തോട്ട് പോയിട്ട് പപ്പയും അമ്മയും അകത്ത് തുണി കഴുകാനിട്ടുകൊണ്ടിരിക്കുക. ഇനി അകത്ത് നിന്നിട്ടാണ് കഴിച്ച്. അങ്ങനെ ഞാൻ ഇവിടെ അകത്ത് വന്നിട്ടുണ്ട്. ഇതെല്ലാം തുണി കഴുകുന്ന മെഷീൻ, അതെല്ലാം ഉണക്കുന്ന മെഷീൻ. ഇവിടെ കുറേ ഉണ്ട്. ഇതിവിടെ ഇങ്ങനെ ക്ലീൻ ആക്കും അവര്. ഇവിടെ നമ്മുടെ കോയിനാണോ അതോ ഇവിടുത്തെ വാഷിംഗ് കോയിൻ ഉണ്ടോ? പൈസയുടെ അല്ലേ? 25 അവിടെ ക്യാഷ് ഇടുമ്പോൾ കോയിൻ കിട്ടും, പൈസ വരും. എന്നിട്ട് പൈസ കൊണ്ടുവന്ന് ഇവിടെ ഇടണം. ഇവിടെ ഇട്ടിട്ട് എന്തെങ്കിലും അപ്പോൾ അതിൻ്റെ ചില്ലറ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിട്ട് തുണി ഇടുക. എന്നിട്ട് ഇവിടെ ഇത് തുറന്ന് നമ്മുടെ അതൊക്കെ ഒഴിക്കുക, തുണി കഴുകുന്ന ലിക്വിഡ്. എന്നിട്ട് ഇത് ഉണക്കുമ്പോൾ ഇത് കടന്ന് കഴുകിക്കോളും. ഇനി ഇത് കഴുകി തീർന്നിട്ട് ഇത് പറക്കി അവിടെ കൊണ്ടിടണം, അതിനകത്ത് ഉണക്കുന്ന. എന്നിട്ട് ഉണക്കി എടുത്തത് കസിന് അതാണോ? ഓ, ഇവിടെ കളിക്കുന്ന സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇതിനകത്ത് കോയിൻ ഇടണം. ഇവിടെ ചേഞ്ച് ഇത് 2 മെഷീനുണ്ട്. ഒന്ന് ഇതുമുണ്ട്, പിന്നെ ഇതുമുണ്ട്. ഇതിനകത്ത് എവിടാന്നറിയില്ല, ഇതിനകത്തിടാം. ഇതിനകത്ത് 20 ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ അവിടെ താഴെ കണ്ട് പോയി വരും.
20 രൂപ മുമ്പ് അതിനകത്ത് ചില്ലറയായിട്ട് കുഞ്ഞിരുന്നാണ്ട് കിടക്കുന്നത്. എന്നിട്ട് നമ്മളിതിങ്ങനെ എടുത്താൽ മതി. എടുക്കുക, പോക്കറ്റ് ഇടുക, അതിനകത്ത് പൈസ ഇടണം. 5 രൂപ ഇടുക. ആ പോട്ടെ. ഇഷ്ടമുള്ള ഏതൊക്കെ ഇതാ ഒരു ലൈനാവും. ഒന്നിലടിച്ച് ചെറിയ ചെറിയ പൈസകളെ പോകുള്ളൂ. ലൈൻ 1 ഏതിലൊക്കെ ഞെക്കിക്കൂ. ഇഷ്ടമുള്ളതിനകത്ത് ആ ചെറിയ പൈസ എന്ന് പറഞ്ഞപ്പോൾ ഒന്നിൽ തന്നെ ഞെക്കി. അത് വരുന്നില്ല. ഓ ഇതിനകത്ത് ഞെക്കണം. ഓ അങ്ങനെയാണ്. ഓഹോ അങ്ങനെയാണ് സംഭവം. ഗുഡ് ലക്ക്. ഇഷ്ടമുള്ളതിനകത്ത് വലുതിനകത്തേക്ക് ഞെക്കിക്കൂ. ആ ഞെക്കിക്കൂ. $16. ഇത് കുറെ നമ്പറിന്റെ പരിപാടി, എന്തോ അറിയത്തില്ല. ഹലോ, ചെറുതായിട്ടേ കിട്ടുന്നോള്, നിങ്ങളെ ചെറുതായിട്ടേ കാണുന്നോള്. ഇതിനകത്ത് ഇപ്പൊ തുണിയിട്ടുള്ളൂ. ഇതിനകത്ത് എടുത്ത് തുണിയിട്ട് പോണാക്കി. ഇതിനകത്ത് ഇനി ഇവിടെ പൈസ ഇടണേ. ഇത് ഒരു കോയിൻ ഇട്ടാ മതിയോ? അല്ലേ 25. ഓ ഇവിടെ അല്ലേ? അവിടെ അല്ല, മുകളിലുണ്ട്. ഇവിടെ. ആ അവിടെ ബാലൻസ് 5 മിനിറ്റ്. ഓ അങ്ങനെ. അതൊരു 45 മിനിറ്റ് കിട്ടും. ഇതിന്റെ കൂടെ 45 മിനിറ്റ് മതിയോ? 45 മിനിറ്റ്. റെഡി, സ്റ്റാർട്ട്. അപ്പം ഇത് മറിക്കാൻ ഇനി അവിടെയും കൂടി ഇടും. അപ്പം റെഡി. ഗൈസ്, ഇപ്പം തുണി കഴുകാനിട്ടത് കഴുകി, പിന്നെ ഉണക്കാനിട്ട് ഇനി ഒരു 40-45 മിനിറ്റ് എടുക്കും ഉണങ്ങാനായിട്ട്. അപ്പോൾ ഇവിടെ ഒന്ന് വണ്ടി കഴുകാൻ വിചാരിച്ചപ്പോൾ അവിടെ ഇപ്പം ഇല്ല. അത് വണ്ടി ഇപ്പോൾ കഴുകാൻ പറ്റൂല, എന്തോ അത് ക്ലോസ്ഡ് ആണ്. കാരണം ഇനി വേറെ എവിടെ ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാ. പപ്പ അങ്ങോട്ട് ഒന്ന് ആ വണ്ടിയുടെ പുറക്കെ ഞാൻ പോട്ടെ. എനിക്ക് വേറെ ഉള്ളത് എവിടെയാണെന്ന് അറിയൂല. കഴിച്ചെങ്കിൽ ഇപ്പോൾ വണ്ടി കഴുകാൻ വന്ന് ഇവിടെ നമ്മുടെ കോയിൻ പറ്റൂല. ഇവിടുത്തെ വണ്ടി കഴുകുന്നതിൻ്റെ കോയിൻ എടുക്കണം. അപ്പോൾ നമ്മളിവിടെ പൈസ ഇട്ട് അവിടുത്തെ കോയിൻ എടുക്കുക. ഈ ഒരു കോയിൻ വീട്ടിൽ ഇരിപ്പുണ്ടായിരുന്നു, ഒരെണ്ണേ ഉള്ളു. അപ്പോൾ ഇവിടുത്തെ കോയിൻ എടുത്തുകൊണ്ടിരിക്കും. ഇവിടുത്തെ കോയിൻ എടുത്തിട്ട് നമ്മളവിടെ കൊണ്ടിട്ടിട്ട് വണ്ടി കഴുകണം. എത്ര വേണം? 4 കോയിൻ പെട്ടെന്ന് കഴുകണം കേട്ടോ. 4 കോയിൻ വെള്ളം ഒഴിച്ച് പൈസ. ഇപ്പം ഞങ്ങളിവിടെ വണ്ടി ഇപ്പോൾ ഇതിനകത്ത് ഇവിടെ കോയിൻ ഇട്ടിട്ട് ഇതിങ്ങനെ ഇടണം. ഇപ്പം സോപ്പ് വാട്ടർ ഹൈ പ്രഷറിൻ്റെ സോപ്പാണ് ഇട്ടേക്കുന്നത്. എന്നിട്ട് സോപ്പ് ഇട്ടിട്ട് പിന്നെ മൊത്തം അടിച്ച് സോപ്പ് ഇതിനകത്തല്ലേ ഇടുന്നത്. പിന്നെ ബ്രഷ് ഇട്ട് കഴുകാം. ഓക്കെ കേട്ടോ. ഇപ്പൊ എത്ര ഇട്ട്? ഒന്നും ഇട്ടില്ല. അപ്പൊ ഞാൻ ഇടാം. 1 2 3 4. ഇത് സോപ്പും വെള്ളമാണ് അടിക്കുന്നത്. നല്ല പവറാ. ഒരു കൈ കൊണ്ട് അടിക്കാൻ നല്ല പാടാണ്. പക്ഷെ
മേളേന്ന് അടിക്കുമ്പോഴത്തേക്ക് താഴെ വരെ വെള്ളം എത്തും, അതുകൊണ്ട് കുഴപ്പമില്ല. വണ്ടി സോപ്പ് മൊത്തം അടിച്ചിട്ട് ഇനി മറ്റേ ബ്രഷ് വെച്ച് എടുക്കണം. അതിന് ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് ഈ ബ്രഷ് ഇങ്ങോട്ട് തിരിച്ച് വെച്ചിട്ട് പിന്നെ വീണ്ടും 4 കോയിൻ ഇടുക. 1 2 3 4 4 ഇട്ടിട്ട് ഈ ബ്രഷാണ് ഇതില്ലേ, ഇതാണ് സാധനം. നമ്മൾ ഇതിനകത്തുനിന്ന് സോപ്പ് വരും, പക്ഷെ ഇവിടെ സൈഡിൽ നിന്നൊക്കെ ലീക്ക് ആവുന്നു. ഇത് ഇനി വണ്ടി മൊത്തം ഒക്കെ തേച്ച് കഴുകണം. അയ്യോ ഇത് ഒരു വേണ്ടി തേക്കാൻ നല്ല പാടാണ്, സമയവും ഇല്ല. അതുകൊണ്ട് ഇനിയിപ്പം ഫുള്ള് തേച്ചിട്ട് കാണാം. Walking alone, the streets are empty. The only thing I can see is my own silhouette. I'm getting stronger, step by step. The clock is ticking, but there's no time for regrets. I've been flying from town to town, from London to Taiwan. I've been ഹേ ഗൈസ്, അപ്പോൾ ഞാൻ ഇപ്പം തുണിയെല്ലാം കഴിഞ്ഞ് ഇപ്പം രാത്രിയായി. ഇപ്പം ഞാൻ ഡ്രൈവിംഗ് ക്ലാസ് എല്ലാം കഴിഞ്ഞ് ഇപ്പം ഞാൻ പോർട്ടാദർ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇപ്പം ബേട്ടൗണിൽ നിന്ന് ഏകദേശം 1 മണിക്കൂർ ട്രാവലുണ്ട്. അപ്പോൾ പോർട്ടാദർ എന്ന സ്ഥലത്താണുള്ളത്. പപ്പാടെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ വന്നത്. ഇപ്പം ഞാനും പപ്പയും പിന്നെ പപ്പാടെ കൂട്ടുകാരൻ അനീശങ്കളും ഞങ്ങളെല്ലാവരും കൂടെ ഇപ്പം മീൻ പിടിക്കാനായിട്ട് വന്നേക്കും. അതാണ് വെട്ടമില്ലാത്ത. അയ്യോ 1 മിനിറ്റ്. ഇപ്പോൾ ഒന്നും കാണാൻ പറ്റില്ല, കാരണം ഇവിടെ ഭയങ്കര ഇരുട്ടാണ്. അപ്പോൾ ഞങ്ങൾ മീൻ പിടിക്കാൻ വന്നേക്കാണ്. ഇവിടെ ഒന്നും കാണാൻ വയ്യ, ഭയങ്കര ഇരുട്ട്. അപ്പോൾ എന്തായാലും ഇനി കണ്ട ഞാൻ താഴോട്ട് പോയിട്ട് അവർ 2 പേരും അവിടെ താഴോട്ട് പോയിട്ടുണ്ട്. അയ്യോ വഴി എവിടെ ഒന്നും കാണാൻ വയ്യ. ഇവിടെ അതാണ്ട് ഇവിടെ ഉണ്ട്. ഒരു വല വീശി, അതിനകത്ത് മീനും ഉണ്ട്. ആദ്യത്തെ വല വീശി, ആദ്യത്തെ വലയിൽ തന്നെ മീനും ഉണ്ട്. അടിപൊളി. 1 2 ആ ചെറുതിനെയൊക്കെ അങ്ങ് എടുത്ത് വിട്ടേരെ ഇതിനകത്ത് കിടക്കുന്നത്. അതൊന്നും പപ്പാടെ വല്ല ഇവിടെ വീശാൻ പറ്റൂലേ? അവിടെ അതിന് വേണ്ടി ഉള്ള ഇത് ചെറിയ തോട് പോലെ അല്ലേ? ചെറിയ ഉള്ളു. ഭയങ്കര ഇരുട്ട്. പക്ഷെ ഇപ്പൊ സമയം 6:30 ആയതേ ഉള്ളൂ. ഒന്നും കാണാൻ പറ്റില്ല, ഭയങ്കര ഇരുട്ടാ. ഗൈസ്, ഇപ്പോൾ ഞങ്ങൾ നേരത്തെ നിന്ന സ്പോട്ടിൽ നിന്ന് ഇപ്പോൾ വേറെ സ്ഥലത്തോട്ട് പോവുകയാണ്. നേരത്തെ നിന്നെടുത്ത് ഒരു തോട് പോലെയാണ്. അവിടെ ഒരു 3-4 വരെ വീശി. ഇനി ഇപ്പം അടുത്ത കടലിൽ വീശാൻ ഇവിടെ ഇപ്പം ഞാനാണ്ടേ എല്ലാം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നല്ല ഇരുട്ടുണ്ട്, വെട്ടമൊന്നുമില്ല. ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് കുറേ അങ്ങോട്ട് പോകണം. അപ്പം ഇങ്ങനെ അങ്ങോട്ട് പോവാണ്. ഒന്നും കാണാൻ പറ്റില്ല, പക്ഷേ മീൻ പിടിച്ചിട്ട് മീനെല്ലാം ഞാൻ കാണിച്ചു തരാം. അതെടുക്കാൻ ഞാൻ ഇറങ്ങണം അങ്ങോട്ട്.
അത്യാവശ്യം ആഴമുണ്ട്. ഒന്നും കിട്ടാൻ ഭയങ്കര തോട്ടിൽ തന്നെ പോകണമെന്ന് തോന്നുന്നു. കല്ലോട്ട് വലിയ എൻ്റെ അടിപൊളി വലിയ മീൻ. ഞാൻ എടുക്കാം. അതൊക്കെ നോക്കി ഇത് പിടിച്ചോളാം മോനെ. വീഡിയോ ഇത് കിട്ടുന്നുണ്ട്, ഇത് കിട്ടുന്നുണ്ട്. മീനെ മാത്രം കിട്ടി, വല വീശിയതും കിട്ടിയില്ല, നമ്മളെയും കിട്ടിയില്ല. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച സാധനം കിട്ടിയിട്ടുണ്ട്. തല പിടിക്കട്ടെ. തലയോടിയ മീനാണ്. കാണമ്പ് ഇതിപ്പോ ലാഭമായി. എടുക്കാം. മീൻ ചാടൂല. ഇനി ഒരു പകൽ സമയത്തൊന്ന് ചൂണ്ടിടാം.